പെട്ടെന്നായിരിക്കും ഇക്കിള് കയറി വരുന്നത്. ഇക്കിള് എങ്ങനെയാ കയറി വരുന്നത്? ഇക്കിളിന്റെ പ്രത്യേകത എങ്ങനെയാ? ഇങ്ങനെ കയറി വരും. പെട്ടെന്ന് നമുക്കൊണ്ട് കൺട്രോൾ ചെയ്യാനും പറ്റത്തില്ല, ഒന്ന് നിർത്താനും പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ആകെപ്പാടെ ചമ്മി തെറിച്ചിരിക്കുന്ന പല സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട് അല്ലേ? അങ്ങനെയുള്ളവർക്കുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ അവർ എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ സമീപിക്കുക എന്നുള്ളതാണ് അവർക്കുള്ള ടിപ്പ്. പിന്നെ ഈ ഇക്കിള് എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, അപ്പൊ നമുക്ക് അതിനുള്ള ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഹായ്, ആംബി കിച്ചണിൽ നിന്നും ഞാൻ നിങ്ങളുടെ സ്വന്തം ആകും. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. പുതിയതല്ല, എല്ലാവർക്കും അറിയാവുന്ന വീഡിയോ തന്നെയായിരിക്കും. എങ്കിലും വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, പിന്നെ കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യണം. ഇക്കിൾ അനുഭവിക്കാത്തവരായിട്ട് ആരുമില്ല അല്ലെ? പ്രത്യേകിച്ച് ഇക്കിളിനൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് മുന്നറിയിപ്പ് ഒന്നും തരത്തില്ല. പെട്ടെന്നായിരിക്കും ഇക്കിള് കയറി വരുന്നത്. ഇക്കിള് എങ്ങനെയാ കയറി വരുന്നത്? ഇക്കിളിന്റെ പ്രത്യേകത എങ്ങനെയാ? ഇങ്ങനെ കയറി വരും. പെട്ടെന്ന് നമ്മളിങ്ങനെ പബ്ലിക് ഒക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും ഇക്കിള് കയറി വരുമ്പം സഡൻ ആയിട്ട് എല്ലാവരും നമ്മളെ ഒന്ന് നോക്കും അല്ലെ? പെട്ടെന്ന് നമുക്കോട്ട് കൺട്രോൾ ചെയ്യാനും പറ്റത്തില്ല, ഒന്ന് നിർത്താനും പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ആകെപ്പാടെ ചമ്മി തെറിച്ചിരിക്കുന്ന പല സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട് അല്ലെ? അപ്പൊ നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കാരണം നമ്മുടെ കുടുംബക്കാർ തന്നെയാണല്ലോ നമ്മളെ കാണുന്നത്. പക്ഷെ പബ്ലിക് ആയിട്ടിരിക്കുമ്പോൾ എല്ലാവരും നമ്മളെ നോക്കി ചിരിക്കുകയും ചെയ്യും. ക്ലാസ് ടൈമിലൊക്കെ ആണെങ്കിൽ അല്ല, എല്ലാവരും നമ്മളെ നോക്കി ചിരിക്കും. പക്ഷെ എന്ത് ചെയ്യാനാ, അത് നമ്മുടെ ഒരു ബോഡിയുടെ ഒരു പാർട്ട് തന്നെയാണ്. അത് അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല സ്ഥലങ്ങളിലും പല പേരിലാണല്ലേ ഇക്കിൾ അറിയപ്പെടുന്നത്. അപ്പം ഞാനൊക്കെ പറയുന്നത് ഇക്കിൾ എന്നാണ്. ചിലർ എക്കിൾ എന്ന് പറയും, ചിലർ എക്കിട്ടം എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയാവുന്ന ഹിക്കപ്സ് എന്നാണ് അല്ലെ? അപ്പൊ എന്റെ ഇംഗ്ലീഷ് നെയിം എന്താണെന്ന് വെച്ചാൽ ഹിക്കപ്സ് എന്നാണ്. അപ്പൊ മെഡിക്കൽ ടേമിലൊക്കെ നമ്മൾ ഹിക്കപ്സ് എന്നാണ് പറയുന്നത്. അപ്പൊ ഹിക്കപ്സ് എന്താ പറയാ, അതൊരു ആരോഗ്യ പ്രശ്നമൊന്നുമല്ല പലപ്പോഴും. പക്ഷെ ഈ ആരോഗ്യ പ്രശ്നമാവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പൊ 4-5 മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഹിക്കപ്സ് അനുഭവിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ആരോഗ്യ പ്രശ്നമായിട്ട് മാറും. കാരണം ഹിക്കപ്സിന്റെ കൂടെ ചിലപ്പോൾ നമുക്ക് വോമിറ്റിംഗ് പ്രശ്നം വരും. വോമിറ്റിങ്ങിന്റെ കൂടെ ചിലപ്പോൾ നമുക്ക് ബ്ലഡ് കണ്ടന്റ് ഉണ്ടാവും. പിന്നെ എന്താ പറയാ, ബ്ലഡ് പ്രഷർ കൂടാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെ 4-5 മണിക്കൂർ കണ്ടിന്യൂസ് ഒക്കെ ആയിട്ടുണ്ടാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണുക തന്നെ വേണം. അപ്പൊ അങ്ങനെയുള്ളവർക്കുള്ള ടിപ്സ്, അങ്ങനെയുള്ളവർക്കുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ അവർ എത്രയും പെട്ടെന്ന് ഡോക്ടറിനെ സമീപിക്കുക എന്നുള്ളതാണ് അവർക്കുള്ള ടിപ്പ്. അല്ലാതെ ഈ ചെറിയ ഹിക്കപ്സിനുള്ള ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ടിപ്പിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഹിക്കപ്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ സാധാരണ ശ്വസിക്കുകയും ശ്വസിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഓക്സിജൻ എടുക്കുന്നു, പുറത്തോട്ട് വിടുന്നു അല്ലെ? അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ കൺട്രാക്ഷനും റിലാക്സേഷനും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഈ നടക്കുന്ന സമയത്ത് നമ്മുടെ എന്താ പറയാ, ഈ നെഞ്ചും ഈ ഉദരവും, അതായത് ഉദരത്തിന്റെയും ഇടയിൽ ഒരു പേശിയുണ്ട്, ഡയഫ്രം. ഈ ഡയഫ്രം ഈ സാധാരണ ഈ ശ്വാസം എടുക്കുകയും ഇതാക്കുകയും ചെയ്യുമ്പോൾ ഈ ഡയഫ്രം അതുപോലെ തന്നെ ഈ കൺട്രാക്ഷൻ റിലാക്സേഷൻ സംഭവിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതിലുണ്ടാവുന്ന എന്തെങ്കിലും ഒരു താളപ്പിഴകൾ ഉണ്ടാവുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഇക്കിൾ പോലെ നമുക്ക് വരുന്നത്. അപ്പം ഈ ഇക്കിൾ ഉണ്ടാവുന്ന വേറൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡയഫ്രത്തിന്റെ പേശികൾ ഇങ്ങനെ പെട്ടെന്ന് കൂടുതലായിട്ട് സങ്കോചിച്ചു കഴിയുമ്പോൾ നമ്മൾ വോക്കൽ കോഡിനടിയിലുള്ള ഈ സുഷിരം അങ്ങ് അടഞ്ഞു പോകും. ഈ സുഷിരം അങ്ങ് അടയുമ്പോൾ ഒരു വായു പെട്ടെന്ന് ശബ്ദത്തോടു കൂടി പുറത്തോട്ട് പോകുന്ന സാധനമാണ് ശരിക്കും പറഞ്ഞാൽ ഇക്കിൾ എന്ന് പറയുന്നത്. ആ ഇക്കിൾ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സാധനമല്ലേ, പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒരു ഇക്കിൾ വന്നത് പോവല്ല ചെയ്യുന്നത്, കണ്ടിന്യൂസ് അതിങ്ങനെ ഒരു 3-4-5 പ്രാവശ്യം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇക്കിള് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാല് ഈ അമിതമായിട്ട് മദ്യപിക്കുന്നവർക്ക് വരും. അതേപോലെ നമ്മൾ കൺട്രോൾ ഇല്ലാതെ ഭക്ഷണം കഴിക്കും. അതായത് അളവിൽ കൂടുതൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ചാൻസ് കൂടുതൽ. ഇപ്പൊ നമ്മൾ കസിൻസ് ഒക്കെ ആയിട്ട് ഇരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ട് ഇരിക്കുകയാണെങ്കിലും നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന് ഒത്തിരി ഭക്ഷണം കഴിക്കും. അപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാൽ പഴമക്കാരൊക്കെ പറയുന്നത് ഈ ഭക്ഷണം കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് വായുവും കൂടെ ഭക്ഷിച്ചു പോകുമെന്നാണ് പറയുന്നത്. ഈ വായു ഭക്ഷിക്കുന്നതിനെയാണ് ഇതിങ്ങനെ പെട്ടെന്ന് ഇതിലുണ്ടാവുന്നൊരു കൺട്രോൾ ഇല്ലാതെ കഴിച്ചു കഴിയുമ്പോൾ പെട്ടെന്ന് വായുവായിട്ടത് പുറത്തോട്ട് പോകുന്നത്. പിന്നെ നമ്മൾ സ്പീഡിൽ വെള്ളം കുടിക്കുക, ഒരുപാട് കൺട്രോൾ ഇല്ലാതെ നമ്മൾ ഭക്ഷണം കഴിക്കുകയും ഒരുപാട് ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ ഇക്കിൾ ഉണ്ടാവുന്നത്.
അതേപോലെ നമുക്ക് പെട്ടെന്നുള്ള എന്താ പറയാ പേടിക്കുന്നത്, പിന്നെ പെട്ടെന്ന് രോക്ഷങ്ങളൊന്നും ഇറങ്ങുന്നത്, ദേഷ്യം പിടിക്കുന്നവര്, കാലാവസ്ഥ മാറ്റം ഉണ്ടാകുമ്പോഴും ഇക്കിളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്താ നമുക്ക് ടെൻഷൻ കൂടുമ്പം അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നവരിലും ഈ ഇക്കിളുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ഇക്കിൾ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, അപ്പൊ നമുക്ക് അതിനുള്ള ടിപ്പാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇപ്പൊ വീട്ടിലാണെങ്കിൽ നമുക്ക് നമ്മൾ എന്താ ചെയ്യുന്നത്, വെള്ളം കുടിക്കും. പെട്ടെന്ന് എല്ലാവരും പറയും ഒരു ഗ്ലാസ് വെള്ളം പെട്ടെന്ന് ഒരു ശ്വാസം പോലും വിടാതെ വെള്ളം കുടിക്കാൻ പറയും. അത് നല്ലൊരു ടിപ്പാണ്. കാരണം അങ്ങനെ നമ്മൾ വിടുമ്പം കുറച്ചു നേരം അത് കൺട്രോൾ, അപ്പോൾ നമ്മുടെ ഈ ഡയഫ്രത്തിനൊന്ന് റിലാക്സ് ആകാനുള്ള ടൈം കിട്ടും. നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ വെള്ളത്തിൽ നല്ല തണുത്ത വെള്ളത്തിൽ ഐസ് ഇട്ട് കുടിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ് ആണെന്നാണ് ഞാൻ കേട്ടത്. അപ്പൊ തണുത്ത വെള്ളത്തിൽ ഐസ് ഇട്ട വെള്ളം കുടിക്കുക. അങ്ങനെ നിങ്ങൾ കുടിച്ചു നോക്കിക്കേ. ഇനി അതും പറ്റിയില്ലെങ്കിൽ നമ്മൾ 1 സ്പൂൺ പഞ്ചസാര എടുക്കുക. 1 സ്പൂൺ പഞ്ചസാര എടുത്തിട്ട് നമ്മൾ വായിൽ കൊണ്ടുവെക്കുക. നാവിന്റെ മുകളിൽ വെച്ചതിന് ശേഷം നമ്മൾ വായ അടച്ചു വയ്ക്കുക. വായ അടച്ചു വെച്ച് കുറച്ച് നേരം മിണ്ടാതിരിക്കുക. മിണ്ടാതിരിക്കുമ്പോൾ ഈ പഞ്ചസാര തന്നെ അലിഞ്ഞു പൊക്കോളൂ. അപ്പൊ ഈ അലിഞ്ഞു പോകുന്ന ആ സമയം നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ അധികം ഒന്ന് റിലാക്സ് ചെയ്തിട്ടിരിക്കുക ചെയ്യുന്നത് അല്ലേ ആ സമയത്ത്. അപ്പൊ നമ്മുടെ ഡയഫ്രത്തിനും റിലാക്സ് ചെയ്യാനുള്ള ടൈം കിട്ടും. അപ്പോൾ നമുക്ക് ഇക്കിള് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് നമ്മൾ മൂക്കടച്ച് പിടിക്കും അല്ലെ. മൂക്കടച്ച് കുറച്ചു നേരം പിടിക്കുക. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഇത്ര സെക്കൻഡ്സ് നമ്മൾ മൂക്കടച്ച് ശ്വാസം അടച്ചു പിടിക്കും. ഇങ്ങനെ പിടിക്കും, റിലാക്സ് ചെയ്യും, പിന്നെയും നമ്മൾ പിടിക്കും, അങ്ങനെ ചെയ്യും. അങ്ങനെയും അതും നല്ലൊരു ടിപ്പാണ്. പിന്നെ ഉള്ളത് നാരങ്ങ നീര്. നമ്മൾ 1 സ്പൂൺ നാരങ്ങ നീര് കഴിച്ചാലും അതും ഇക്കിള് കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആണ്. വേറൊരു ടിപ്പ് എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ നമ്മള് മൂക്കടച്ചു വെച്ച് ശ്വാസം പിടിച്ചു വെച്ചിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുന്നു. അപ്പൊ ഇതും പറ്റിയില്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ടിപ്പ് ഒന്ന് ചെയ്തു നോക്കി. അതായത് ഈ ചെവിയും മൂക്കും ഒരുമിച്ച് അടച്ചു വയ്ക്കുക. ചെവിയും മൂക്കും നമ്മൾ എങ്ങനെ ഒരുമിച്ച് അടച്ചു വയ്ക്കും, ഈ ചെവിയും മൂക്കും നമ്മൾ കുറച്ച് സെക്കൻഡ്സ് നമ്മൾ അടച്ചു പിടിക്കുക. അപ്പൊ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റി. ഇങ്ങനെ ചെയ്തിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത് ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റി. പിന്നെ ഉള്ള ടിപ്പ് എന്താന്ന് വെച്ചാൽ ചെറു ചൂടുവെള്ളത്തില് ഏലക്കാപ്പൊടി 1 സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടിട്ട് അത് കുടിക്കുക. അതും നമുക്ക് എന്താ പറയാ ഇക്കിള് കൺട്രോൾ ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ആണ്. അപ്പൊ പുറത്തൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, പെട്ടെന്ന് ശ്വാസം ഒന്ന് പിടിച്ചു വെച്ച് നോക്കുക, ചെവിയും മൂക്കും ഒന്ന് പിടിച്ചു വെക്കുക. അതൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് ആ സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിൽ ഐസ് ഇട്ട് കുടിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നാരങ്ങയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് അവൈലബിൾ ആണ്, അത് ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഒരുപാട് ടിപ്പുകളുണ്ട്. അപ്പം അതൊന്നും ചിലപ്പോൾ നമുക്ക് ആപ്ലിക്കബിൾ ആവണമെന്നില്ല. ഇപ്പൊ എല്ലാവരുടെ വീട്ടിലും ഏലക്കാപ്പൊടി ഉണ്ടാവണമെന്നില്ല, എല്ലാവരുടെ വീട്ടിലും തേൻ ഉണ്ടാവണമെന്നില്ല. പക്ഷെ പഞ്ചസാര നമുക്ക് അവൈലബിൾ ആയ സാധനമാണ്. പിന്നെ ഷുഗർ ഉള്ളവര് പഞ്ചസാര കഴിക്കുന്നത് സൂക്ഷിക്കുക. അങ്ങനെയുള്ളവർക്ക് എന്താ പറയാ നാരങ്ങ നീര് കുടിച്ച് കൺട്രോൾ ചെയ്യാം. ശ്വാസം പിടിച്ചു വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ ശ്വാസം പിടിച്ചു വെക്കുക. പക്ഷെ ശ്രദ്ധിക്കുക, നമ്മുടെ സിറ്റുവേഷനിൽ ഏതാണ് ഏറ്റവും സ്യൂട്ടബിൾ അത് ചെയ്യാം. അപ്പം ചേട്ടായി പറഞ്ഞ പോലെ നമ്മുടെ സിറ്റുവേഷൻ, നമ്മൾ ഇപ്പൊ ഏത് സിറ്റുവേഷനിലാണോ ഇരിക്കുന്നത് ആ സിറ്റുവേഷനിൽ നമുക്ക് ഏറ്റവും ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് ഏതാണോ അത് നമ്മൾ യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടിപ്പുമായിട്ട് വരുന്നത് വരെ ബൈ.